മച്ചാമാരെ ഇന്ന് നമുക്ക് കിട്ടിയ വലിയൊരു വരട്ട കിട്ടി. ഏകദേശം ഒരു കെജിൻ്റെ അടുത്തൊക്കെ വരുന്നതാണ്. പിന്നെ അല്ലാത്ത ഒരുപാട് മീനുകളുണ്ട്. ഒന്നിങ്ങോട്ടേക്ക് വാ. ഏകദേശം ഇതാണ്. പിന്നെ നമുക്ക് മീനുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മൾ ചെമ്പല്ലിക്കുട്ടിയാണ്. ഇത് ഏട്ട. പിന്നെ ഇതിലൊരു വെറൈറ്റി സാധനം എന്താണെന്ന് വെച്ചാൽ കരിമീനുണ്ട്. പിന്നെ ഇത് സാധാരണ നമ്മൾ മാന്ത എന്ന് പറയും, പുഴമാന്ത. ഇതിനെ ആരും കണ്ടിട്ടുണ്ടാകില്ല ചിലപ്പോൾ. കാരണം വെച്ചാൽ കടലിലുള്ള മാന്തേൻ്റെ ഒരുപാട് വ്യത്യാസമുള്ള സാധനമാണിത്. ഇതുപോലത്തെ മാന്ത ഒരു കൊലപ്പ് നമുക്ക് കയറിയിട്ടുണ്ട്. ഒന്നിവിടെ ഉണ്ട്. ഇത് ഭയങ്കര വഴുതി പോകുന്നുണ്ട്. പയ്യത്തിയുണ്ട്, മാന്തയുണ്ട്, കാരയുണ്ട്, കച്ചായി ഉണ്ട്. കച്ചായിൻ്റെ കച്ചായി കുട്ടിയുള്ളത്. പിന്നെ ഇതിന് നമ്മളിവിടെ കടുങ്ങാലി എന്ന് പറയും. പിന്നെ ഓരോ നാട്ടിൽ ഓരോരോ പേരാണ്. പേരൊന്ന് കമൻറ്റ് ചെയ്യണം. പള്ളത്തി എന്ന് പറയില്ല, ഇത് നമ്മളിവിടെ കൂരാൻ എന്ന് പറയും. പിന്നെ ഇനിയും വെറൈറ്റി ഏരി ഉണ്ട് അല്ലേ? ഇതാ ഏരി ഉണ്ട്. ഇവിടെ ഒരു ഏരി ഉണ്ട്. പിന്നെ പൊട്ടനുണ്ട്. പൊട്ടനവിടെ പോയി. ഇതാ പൊട്ടൻ. മാന്ത ഒരു കുറേ എണ്ണം ഉണ്ട് കേട്ടോ. മാന്ത 5-6 ഉണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഇത് പൊരിച്ചാൽ. കാരല്ലേ? കാര നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ. ഇനി വേറെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണേ. അതിലിപ്പോൾ ഒരു ഓൾറെഡി 4 ഞണ്ട് ഇപ്പോൾ ഓൾറെഡി അതിലുണ്ട്. പച്ചക്കാരൻ ഞണ്ടാണ്. ഒരു ചുവപ്പുണ്ട്, ഒന്ന് കവറിലുണ്ട്. ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ പിന്നെ എടുത്തോ. ഓഹോ ഇതിപ്പോൾ എനിക്ക് കടി കിട്ടുന്ന പണിയായിക്കല്ല. ഇറുക്കി പിന്നെ പച്ചക്കാലൻ. കഴിഞ്ഞ ചോദിച്ചു എങ്ങനെയാണ് പച്ചക്കാലൻ ഞണ്ട് എങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഒരു ചെറിയൊരു ഇറുക്ക് ഇവിടെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ പച്ചക്കാലൻ്റെ ഞണ്ടിൻ്റെ ഇവിടെ ഇതാണ് പച്ച. ഈ നിറം ഉണ്ടാവും. ചിലതിന് ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും. കഴിഞ്ഞ നമ്മൾ കൊടുത്ത വീഡിയോയിൽ ഈ ചോപ്പ് കൂടുതൽ കണ്ടപ്പോൾ ഇത് പച്ചക്കാലനല്ലാതെ നമുക്ക് കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് പച്ചക്കാലൻ തന്നെയാണ്. ഇതിന് കിലോന് ഏകദേശം 2000 രൂപ കിട്ടും. 1 കിലോ. ഇത് 1 കിലോ ഒന്നുമില്ല, ഇതൊരു 250 ഗ്രാമൊക്കെയുള്ളതാണ്. നമ്മൾ അതിനോട് ഇട്ട് കഴിഞ്ഞാൽ തമാമിൽ അടി കൂടുന്നത് കൊണ്ടാണ്. അതിലിപ്പോൾ ഓൾറെഡി 4 ഉണ്ട്. പിന്നെ കുറേ ഞണ്ട് കിടലൻ ഞണ്ട് കിട്ടീന. അത് കാലെല്ലാം പൊട്ടിപ്പോയി, നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുഴക്കൊമ്പൻ. ഓക്കെ, നമുക്ക് മറ്റൊരു വലവലിക്കാനൊന്നും എടുക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു അവസ്ഥയിലാണ് നമുക്ക് ഇന്ന് പോയത്. രാവിലെ തന്നെ പായലൊക്കെ കുടുങ്ങി ആകെ സീനായിരുന്നു. അപ്പോൾ വലവലിക്കുന്ന വീഡിയോ അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. നമ്മളൊരു ഫോണിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളൊരു ക്യാമറ ഒക്കെ സെറ്റാക്കിയ ശേഷം നമുക്ക് ഈ മീനിനൊക്കെ കിട്ടുന്ന വലവലിക്കുന്ന വീഡിയോ ആയിട്ട് ഇപ്പോൾ വരും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പ്ലീസ് സപ്പോർട്ട്. അപ്പം പുഴക്കൊമ്പൻ. ഓക്കെ.